കർക്കിടകത്തിൽ മുടിയുടെ ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ എന്തൊക്കെയാണ് ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളിൽ വ്യത്യാസം വരുത്തേണ്ടതെന്നാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. കർക്കിടകത്തിന് എന്താണ് ഇത്ര പ്രത്യേകത എന്ന് ചോദിച്ചാൽ അത് മഴക്കാലമാണ്. മഴക്കാലം ആകുമ്പോഴത്തേക്ക് അന്തരീക്ഷത്തിൽ എന്തായാലും തണുപ്പ് കൂടും. തണുപ്പ് കൂടുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി ഇമ്മ്യൂണിറ്റി കുറയുമ്പോഴത്തേക്ക് എന്താ ഉണ്ടാവുക, നമ്മൾക്ക് രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഉള്ള രോഗങ്ങൾ തന്നെ കൂടാനും ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് ഇനി കർക്കിടകത്തിലെ മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിലേക്ക് കിടക്കാം. ഈ കർക്കിടകത്തിൽ അധികം ഹെയർ പാക്കുകളൊന്നും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നിങ്ങളുടെ മുടിക്ക് നല്ലത്. ഹെയർ പാക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ അധികം കട്ടിയില്ലാത്ത ഹെയർ മാസ്കുകളൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അത് ഈ ഉലുവ ഇടുന്ന മാസ്കുകളുണ്ടല്ലോ, അതൊന്നും ഇടാത്തതാണ് നല്ലത്. മാസ്കുകളൊക്കെ തലയിൽ വെക്കുന്നുണ്ടെങ്കിൽ തന്നെ ലൂസായിട്ടുള്ള മാസ്കുകൾ, അതും 30 മിനിറ്റൊക്കെ മാക്സിമം തലയിൽ വെക്കാവുള്ളൂ. അതിൽ കൂടുതൽ നേരമൊന്നും വെച്ചുകൊണ്ടിരിക്കേണ്ട മാസ്കുകൾ ഉപയോഗിക്കരുത്. തലമുടി ഉണങ്ങിയതിന് ശേഷം ചീകി കെട്ടി വേണം രാത്രിയിൽ നിങ്ങൾ കിടക്കാൻ പോകാൻ. അപ്പോൾ കർക്കിടക മാസം ആകുമ്പോൾ ഇതിന് എന്ത് പ്രത്യേകതയാണെന്ന് നിങ്ങൾ ആലോചിച്ചാൽ വേറൊന്നുമില്ല. അന്തരീക്ഷത്തിൽ എപ്പോഴും ഒരു ഈർപ്പം ഉണ്ടായിരിക്കും. അപ്പോൾ തലമുടിയൊക്കെ ഉണങ്ങിക്കിട്ടാൻ ഇത്തിരി ഏറെ നേരമെടുക്കും. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് പ്ലാൻ ചെയ്യുക. നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് അല്ലെങ്കിൽ രാത്രി കുളിക്കുന്ന ഒരാളാണെങ്കിൽ തലമുടി ഉണങ്ങാനുള്ളൊരു സമയം മുന്നിൽ കണ്ടുകൊണ്ട് വേണം തല നനയ്ക്കാനായിട്ട്. അപ്പോൾ നനഞ്ഞ മുടി നിങ്ങൾ ഒരിക്കലും ചീവരുത്. നനഞ്ഞ മുടി ചീകിയാൽ സ്പ്ലിറ്റ് എൻഡ്സ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതായത് മുടിയുടെ അറ്റം പിളരാൻ ചാൻസ് ഉണ്ട്. എണ്ണ ചെറുതായിട്ട് ചൂടാക്കി തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കുക. അത് 30 മിനിറ്റിൽ കൂടുതലൊന്നും നിങ്ങൾ വെച്ചുകൊണ്ടിരിക്കേണ്ട, കർക്കിടക മാസം ആയതുകൊണ്ട് മാത്രം. പിന്നെ പറയാനുള്ളത്, ഇത് കഴുകിക്കളയാനായിട്ട് നിങ്ങൾ ഷാമ്പു ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ആഴ്ചയിൽ 2-3 പ്രാവശ്യം മാത്രം ഷാമ്പു ഇട്ട് തല കഴുകാൻ ശ്രമിക്കണം. അല്ല, നിങ്ങൾ താളിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ, താളി അറിയാമല്ലോ, നമ്മുടെ ചെമ്പരത്തിയിലൊക്കെ ഇട്ട് വെള്ളത്തിലിട്ട് ഞെരടി ആ ഒരു വെള്ളമാണ് താളി എന്ന് പറയുന്നത്. ഇപ്പോൾ താളിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല. അത് ഒരു സൈഡ് എഫക്ട്സ് ഒന്നും വരുത്താത്തൊരു സാധനമാണ്. അപ്പോഴത്തേക്ക് താളി നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം ഡെയിലി. പിന്നെ നിങ്ങൾ കുളിക്കുമ്പോൾ ആ വെള്ളത്തിൽ പനിക്കൂർക്കയില, തുളസിയില, ആര്യവേപ്പില, നെല്ലിയുടെ ഇല ഉണ്ടെങ്കിൽ ഇതിലേതെങ്കിലും ഇലയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഞെരടിയിട്ട് ആ വെള്ളം കൊണ്ട് മുടി കഴുകുന്നതും വളരെ നല്ലതാണ്. ഇങ്ങനെ ചെയ്യുന്നത് താരൻ പോലുള്ള അലർജികളൊക്കെ വരാണ്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. കർക്കിടക മാസത്തിൽ തണുപ്പ് കൂടുതലായതുകൊണ്ട് നമ്മളിൽ പലരും ചൂടുവെള്ളത്തിലാണല്ലോ കുളിക്കുന്നത്. ചൂടുവെള്ളത്തിൽ കുളിച്ചാലും തലയിൽ ഒഴിക്കാനായിട്ട് ചൂടുവെള്ളം ഉപയോഗിക്കരുത്. തലയിൽ എപ്പോഴും നിങ്ങൾ പച്ചവെള്ളം തന്നെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ തണുപ്പ് കുറച്ചുള്ള വെള്ളം ഉപയോഗിക്കുക. പിന്നെ ഉള്ളൊരു കാര്യം, നിങ്ങൾ ഹെയർ ഡ്രയർ പോലുള്ള സാധനങ്ങൾ കൊണ്ട് മാക്സിമം കഴിവതും മുടി ഉണക്കാതിരിക്കാൻ ശ്രമിക്കണം. ഹെയർ ഡ്രയർ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അതിൻ്റെ ചൂട് കൊണ്ട് മുടി ഉണങ്ങുമ്പോഴത്തേക്ക് മുടിക്ക് അതിൻ്റേതായ പ്രശ്നങ്ങൾ, ഡാമേജ് ആവാനൊക്കെയുള്ള ചാൻസ് കൂടുതലാണ്.